channel Happy with me. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. സിമ്പിൾ മെത്തേഡിലാണ് ഞാൻ ഈ ബിരിയാണി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കേ? ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് 1/2 കിലോ ബിരിയാണി അരിയാണ്. ഇത് ജീരക, പട്ട, ഏലക്ക, ഗ്രാമ്പു, പച്ചമുളക് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ബേ ലീഫാണ്. ബേ ലീഫ് വേണമെങ്കിൽ എടുത്താൽ മതി, അത് ഓപ്ഷനിലാണ്. പിന്നെ നാരങ്ങ നീര്, ഇത് ഞാൻ ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം പട്ട, ഏലക്ക, ഗ്രാമ്പു, പച്ചമുളക്, ബേ ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മളിടുമ്പോൾ എപ്പോഴും വെള്ളത്തിനേക്കാൾ കൂടുതൽ ഉപ്പ് നമ്മൾ ഇടണം, എന്നാൽ മാത്രമേ ചോറിൽ കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കൂ. കറക്റ്റ് ഉപ്പ് ഇടരുത്. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ നേരത്തെ കഴുകി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ അരി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 75% വേവുമ്പോൾ നമുക്കിത് ഊറ്റി വയ്ക്കാം. നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ വേവിക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുക്കറിലാണ് ഇത് വേവിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, ചിക്കൻ കറി മസാല 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ 2 ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് ഒഴിച്ചാലും മതി. നമ്മുടെ ചിക്കനിലെ വെള്ളം നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ 3 വിസിലടിക്കണം, എന്നിട്ട് വേണം ഓഫ് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് വേവും. കണ്ടില്ലേ, നന്നായിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ഞാനിവിടെ ബിരിയാണി മസാല തയ്യാറാക്കാൻ വേണ്ടി 4 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക്, തക്കാളി 2 എണ്ണം, മല്ലിത്തള, പുതിന, തൈര് ആവശ്യത്തിന്, മസാലപ്പൊടികളായിട്ട് മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, ചിക്കൻ കറി മസാല 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. പിന്നെ എടുത്തിരിക്കുന്നത് പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, പിന്നെ ആവശ്യത്തിന് എണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എന്നിവ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വലിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, ചിക്കൻ കറി മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല.
ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ചിക്കനിലേക്ക് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ തൈരാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇതിലേക്ക് കുറച്ച് മല്ലിത്തള, പുതിന ഇല ഇട്ട് കൊടുക്കാം. ഇളക്കുക. ഇപ്പം നമ്മുടെ മസാല ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ മോര് ഒഴിച്ചിരിക്കുന്നത് നല്ല പുളിയുള്ള മോരാണ് ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ 3 ടീസ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ കുറച്ചും കൂടി ഒരു 6 ടേബിൾ സ്പൂണോളം നമ്മൾ ഒഴിക്കേണ്ടി വരും. കാരണം അത് അധികം പുളി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ടൊന്ന് വരട്ടെ. അപ്പം നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വേവിക്കണം നമ്മൾ. എന്നാൽ മാത്രമേ ഈ മസാല പൊടികളൊക്കെ ഇതിലൂടെ ഒന്ന് ജോയിൻ്റ് ആയി വരുള്ളൂ. ഇതിലേക്ക് ഇപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കൻ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലുള്ള വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആ വേവിച്ച ചിക്കൻ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടൂ. അല്ലെങ്കിൽ ആ വെള്ളം ഈ വെള്ളം കൂടെ ആയിട്ട് ഒരുപാട് കറി അങ്ങ് നീണ്ടു പോവും. അപ്പോൾ നമ്മൾ ചിക്കൻ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിത്തള, പുതിന ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ കിടന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഒരു സിമ്പിൾ മെത്തേഡിലാണ് ദമ്മിടാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇങ്ങനെ ഒരു പാത്രമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതൊരു സ്റ്റീൽ പാത്രമാണ്. അടി കട്ടിയുള്ള പാത്രം എടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ദമ്മിടുന്നത് ഗ്യാസിൽ തന്നെ വെച്ചിട്ടാണ്. ഒരു തവ എടുക്കുക. ഇത് ഞാൻ യൂസ് ചെയ്യാത്തൊരു തവയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ഗ്യാസിൽ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ പാത്രം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഏറ്റവും അടിയിലായിട്ട് തന്നെ ചിക്കൻ ഇടാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഞാൻ ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. പരത്തി വേണം ചിക്കൻ ഇടുമ്പോൾ ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചോറ് എല്ലാം ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഇത് ആദ്യം നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഈ ചൂടാവുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. മല്ലിത്തള, പുതിന, കാഷ്യൂനട്ട്, കിസ്മിസ്, ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നമുക്ക് ആവശ്യാനുസരണം ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കാനെങ്കിൽ അങ്ങനെ ഒഴിക്കട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ എപ്പോഴും ഇത് അടച്ചു വെക്കണതിൻ്റെ മുന്നേ ഒരു വെള്ള തുണി ഇതിന് മുകളിലൊന്ന് വെക്കുക. ഞാനിപ്പോൾ ഇന്ന് നനയ്ക്കണം. നനച്ച ശേഷം എല്ലാ സൈഡും ഇതേപോലെ ഒന്ന്
കവർ ചെയ്യുന്ന തരത്തിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൂടി കൊണ്ട് അടച്ചു വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ച് കൊടുത്തിരിക്കുന്നത് അമ്മിക്കുഴവയാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതുണ്ടാവില്ല. അപ്പോൾ മതി, ഒരു പാത്രത്തിൽ ഇത്തിരി കനം തോന്നത്തക്ക വിധം ഇത്തിരി വെള്ളം വെച്ചാൽ മതി. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ബിരിയാണിയുടെ നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് ആയി കഴിഞ്ഞു. നിങ്ങൾ ദമ്മിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. അപ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ തീ ഓഫ് ചെയ്ത ഉടനെ തന്നെ തുറന്ന് നോക്കരുത്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട് ബിരിയാണിയുടെ. നമ്മുടെ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ പുതുതായി ഏതെങ്കിലും സുഹൃത്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഉടനെ തന്നെ അത് കാണാനും പറ്റും. താങ്ക്സ് ഫോർ വാച്ചിങ്.